താൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ ചാറ്റ് ജി പി ടി ഇംപ്ലിമെൻറ്റ് ചെയ്തതോടെ തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനത്തിൻ്റെ 90% നഷ്ടമായിട്ടുള്ള ശരണ്യയുടെ ഒരു ലൈവ് സ്റ്റോറി കഴിഞ്ഞ ദിവസം മണി കൺട്രോൾ ഡോട്ട് കോമിൽ വായിക്കുകയുണ്ടായി. ഇത് ഒരു ശരണ്യയുടെ സ്റ്റോറി മാത്രമായിട്ട് ഒറ്റപ്പെട്ട സംഭവമായിട്ട് അവസാനിക്കാൻ പോകുന്നില്ല. ഒരുപാട് പേരുടെ കാര്യമായിട്ട് ഇത് മാറും. കാരണം ചാറ്റ് ജി പി ടിയും എ ഐ ഒക്കെ അത്തരത്തിൽ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റിലേക്ക് കൈവെക്കുന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യാം, നിലവിൽ നമുക്ക് ഉള്ള ഓപ്ഷൻസ് എന്തൊക്കെ, അത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുക. പുതിയ കാര്യങ്ങളിലൊക്കെ അപ്ഡേറ്റഡ് ആവാനും പൊതുവിൽ ഞാൻ റെഫർ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് മണി കൺട്രോൾ ഡോട്ട് കോമിൻ്റെ പെയ്ഡ് പ്രോ വേർഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. അവിടെ നമ്മുടെ എക്കണോമിക് ആയിട്ടുള്ള വിഷയങ്ങൾ, പൊളിറ്റിക്കൽ വിഷയങ്ങൾ, ഇപ്പോഴത്തെ ട്രെൻഡുകൾ, അതുപോലെ റീസെൻ്റായി വന്നിട്ടുള്ള വിഷയങ്ങൾ, ഒപ്പീനിയൻസ്, അത്തരം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമായിരുന്നു ഈ ചാറ്റ് ജി പി ടി ശരണ്യയുടെ ലൈഫിലുണ്ടാക്കിയ ഇമ്പാക്റ്റ്. ഇത് ഒരുപാട് കാലമായിട്ട് ഞാൻ ചാറ്റ് ജി പി ടിയെ കുറിച്ച് വീഡിയോസ് പങ്കുവെക്കാറുണ്ട്. ഒരു റീസൺ എന്താണെന്നറിയോ, നമ്മൾ മനുഷ്യന്മാർ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന പല ജോലികളെയും ചാറ്റ് ജി പി ടി നിസ്സാരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചാറ്റ് ജി പി ടി ഇറങ്ങിയ കാലം മുതൽക്ക്, എനിക്കൊന്ന് മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു 3 മില്യൺ 4 മില്യൺ ആൾക്കാർ വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളായിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് അത് ഉപയോഗിക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തത് ഞാൻ കണ്ട ആൾക്കാരുടെ എന്നാണ് പറഞ്ഞത്, എത്ര പേര് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും അതിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്, മനുഷ്യന്മാർ എങ്ങനെയാണോ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തിരുന്നത് അതുപോലെ തന്നെ എ ഐക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മുൻപ് എ ഐക്ക് പ്രഡിക്ഷൻ പവർ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജനറേഷൻ പവറും കൂടെ, അല്ലെങ്കിൽ ജനറേറ്റീവ് എ ഐകളാണ് ശരിക്കും പറഞ്ഞാൽ ചാറ്റ് ജി പി ടി ഒക്കെ, അതായത് മനുഷ്യനെ പോലെ തന്നെ എക്സ്പീരിയൻസ് നേടുക. അപ്പോൾ ഞാനൊരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് ആ പുസ്തകത്തിലുള്ള ഒരു ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ പോലും ഞാൻ ആ പുസ്തകത്തിൽ നിന്നുള്ള ഇന്ന വരി ഇന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നേരിട്ട് പറഞ്ഞു തരില്ലല്ലോ ചെയ്യുക. പകരം എൻ്റെ ഓർമ്മയിൽ നിന്നും എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളെ ചോദ്യത്തിന് എന്താണോ ആ ചോദ്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഉത്തരം ഞാൻ അപ്പോൾ ഉണ്ടാക്കി തരികയാണ് ചെയ്യുക. അതിപ്പോൾ വേറൊരാൾ ചോദിക്കുകയാണെങ്കിൽ വേറൊരാൾക്ക് ഇതന്നെ കോപ്പി പേസ്റ്റ് പറയില്ല, ഞാൻ അപ്പോൾ വേറൊരു ഉത്തരം ജനറേറ്റ് ചെയ്ത് കൊടുക്കുകയായിരിക്കും ചെയ്യുക. അതുപോലെ ചെയ്യുന്ന ഒരു സംഭവമാണ് ചാറ്റ് ജി പി ടി. അതിൻ്റെ പേരിൽ തന്നെ ഉള്ള പോലെ തന്നെ എന്താ വെച്ചാൽ പ്രീ ട്രെയിൻഡ് ആണ്, മുൻപേ ട്രെയിൻഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും 2021 വരെയൊക്കെയുള്ള ഡാറ്റ അല്ലേ ചാറ്റ് ജി പി ടിക്ക് ഉള്ളൂ, അതുകൊണ്ട് അത് റിലയബിൾ അല്ല. അത് എനിക്കൊന്ന് ചാറ്റ് ജി പി ടിയെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാത്തവർ പറയുന്ന ഒരു ആർഗ്യുമെൻറ്റാണ്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് പേരിടുന്നത് മുതൽ, ഷോപ്പിന് പേരിടാം, കുട്ടിക്ക് പേരിടാം, ഇനി എന്താ പറയുക, ഷോപ്പിനൊക്കെ ടാഗ് ലൈൻസ് എഴുതണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ബ്രാൻഡ് ഫിലോസഫി ക്രിയേറ്റ് ചെയ്യാം, ഇതിൻ്റെ പ്രൊജക്ട് പ്രപ്പോസൽ ക്രിയേറ്റ് ചെയ്യാം, ബിസിനസ് കേസ് സ്റ്റഡീസ് നടത്താം. ഇനി ചിലർ ചോദിക്കും എങ്ങനെ പുതിയ കാര്യങ്ങളില്ലാണ്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. പുതിയ കാര്യങ്ങൾ ഇതിന് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്, ഇതിന് പ്ലഗിൻസ് ഉണ്ട്. ഇനി ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള കോഡ് ഇൻ്റർപ്രറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീച്ചറുണ്ട്. കോഡ് ഇൻ്റർപ്രറ്ററിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫയൽ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് ആ ഫയലിൽ നിന്നുള്ള അസംഷൻസ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കോഡുകൾ, പ്രോഗ്രാമേഴ്സിൻ്റെ കോഡ്, മറ്റ് കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്യാൻ, ഇമ്പ്രൂവ് ചെയ്യാൻ, റീഫ്രെയിം ചെയ്യാൻ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചാറ്റ് ജി പി ടി ഉപയോഗിക്കാൻ പറ്റും. സിമ്പിളായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ജോലികളെയും വളരെ നിസ്സാരമായിട്ട് ചാറ്റ് ജി പി ടിക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ചാറ്റ് ജി പി ടി ഒരു ട്രെയിൻഡ് ഡോക്ടറെ പോലെ പെരുമാറും, ട്രെയിൻഡ് വക്കീലിനെ പോലെ പെരുമാറും, ട്രെയിൻഡ് ടീച്ചറാകും. അങ്ങനെ നമ്മൾ ഏത് യൂസ് കേസിനാണോ ഇത് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള സ്വഭാവം ഇതിനുണ്ടാകും. അപ്പോൾ ഇത് പലരും ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ചാറ്റ് ജി പി ടി പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോഴ്സെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മിക്കപ്പോഴും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ അതിൻ്റെ താഴെയെല്ലാം അതിൻ്റെ ബാനറും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഈ ചാറ്റ് ജി പി ടി ഒക്കെ ഭയങ്കരമായിട്ടും ജനാധിപത്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, അതായത് എല്ലാവർക്കും അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് അവൈലബിൾ ആകുന്ന ഒരു പോയിന്റിൽ ഡിഫറൻസ് എന്താണെന്നറിയോ, ഓരോ വ്യക്തിയും ചോദിക്കുന്ന ചോദ്യത്തിനനുസരിച്ചിട്ട് അവർക്ക് ലഭിക്കുന്ന ഉത്തരത്തിൻ്റെ ക്വാളിറ്റി മാറും. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ പോലെ, നിന്നോട് എങ്ങനെയാണ് ചോദ്യം ചോദിക്കേണ്ടതെന്നുള്ളത്, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പോലും നമുക്ക് ഇതെന്നൊക്കെ എന്താ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള ഉത്തരത്തിലേക്ക് എത്താൻ നല്ല പ്രയാസമായിരിക്കും. ഒരു സ്റ്റാൻഡേർഡ് ആൻസേഴ്സ് ചാറ്റ് ജി പി ടി തരും. ഇപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ ചോദിച്ചാൽ മതി, ഞാൻ എൻ എൽ പി ആണ്, നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് ആണ്. എനിക്ക് നിങ്ങൾ സാധാരണ ആൾക്കാർ ചോദിക്കുന്ന പോലെ തന്നെ ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നൊക്കെ ചാറ്റ് ജി പി ടി തിരിച്ചു പറയും. ഞാൻ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അങ്ങനെ മാത്രം പോരാ, ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് റോൾ പ്ലേ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. മുൻപ് ഞാൻ ഒരു കരിയർ കൗൺസിലറായിട്ട് ചാറ്റ് ജി പി ടിയോട് ആക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആക്ട് ആസ് എ കരിയർ കൗൺസിലർ. അപ്പോൾ എന്തായി, അതൊരു റോൾ പ്ലേ ആണ്, കരിയർ കൗൺസിലർ എന്നുള്ള റോൾ പ്ലേ ചെയ്യാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാറ്റ് ജി പി ടിയോട് പറയുകയാണ് എൻ്റെ കരിയർ കൗൺസിലർ ആവണം, പക്ഷേ നിനക്ക് എന്നെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒരു കരിയർ കൗൺസിലർ ഒരാൾക്ക് അഭിപ്രായം പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തൊക്കെ ചോദ്യങ്ങളാണോ ചോദിക്കുക, അതുപോലെ എന്നോട് ഒരു 20 ചോദ്യം ചോദിക്കുക. അപ്പോൾ ആ 20 ചോദ്യങ്ങളിൽ നിന്ന് നിനക്ക് എന്നെ പറ്റിയൊരു ധാരണ ഉണ്ടാവുമല്ലോ. അതിനുശേഷം
എനിക്കൊരു കരിയർ റെക്കമെൻഡ് ചെയ്യുന്നുള്ളത് രീതിയിൽ. അപ്പോൾ ഇത് നമ്മൾ ബേസിക്കലി ഇതിലൊരു എലമെൻ്റ് ഓഫ് ട്രെയിനിങ് വരുന്നുണ്ട്. ട്രെയിനിങ് എന്ന് പറഞ്ഞുകൂടെ ചാറ്റ് ജി പി ടിക്ക് നമ്മളോട് എങ്ങനെ വേണോ ഉത്തരം വേണ്ടത് എന്നുള്ളതിന് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ കൊടുക്കുകയാണ്. അപ്പോൾ ചാറ്റ് ജി പി ടിയുടെ യൂസ് കേസുകൾ പലതും ഈ ട്രയൽ ആൻഡ് എററിലൂടെ ഒരുപാട് ആളുകളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഞാനും ഒരുപാട് ഞാൻ ഭയങ്കരമായിട്ട് ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ആളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് എൻ്റെ കയ്യിലൊരു പുതിയ ആശയം മറ്റൊക്കെ വരുന്ന സമയത്ത് സുഹൃത്തുക്കളോടോ മറ്റൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവരൊറ്റടിക്ക് പറയാൻ നടക്കില്ല എന്നുള്ളതാണ്. പൊതുവിൽ കിട്ടുന്ന ഒരു റെസ്പോൺസ് നെഗറ്റീവ് റെസ്പോൺസ് ആയിരിക്കും, ഇത് നടക്കില്ല എന്നുള്ളതായിരിക്കും. പക്ഷേ ചാറ്റ് ജി പി ടിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ, നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നടക്കില്ല എന്ന് പറയില്ല, പകരം അതിനെ കുറച്ചും കൂടെ പ്രായോഗികമായിട്ട് നമ്മളിപ്പോൾ ഒരു ഐഡിയ കൊടുത്തു കഴിഞ്ഞു, ഓക്കെ ഈ ഐഡിയയുടെ പോസിറ്റീവ്സ് എന്താ, വീക്ക്നെസ് എന്താ, ഇതിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ഇതിൻ്റെ സമാന കേസ് സ്റ്റഡീസ് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ചില സമയത്തല്ല ഉപയോഗിക്കാറുള്ളത് ചാറ്റ് ജി പി ടി മാത്രമായിട്ട് ഉപയോഗിക്കില്ല, ചാറ്റ് ജി പി ടി പ്ലസ് ബാർഡ് ഉപയോഗിക്കും റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാൻ. ഇനി അതല്ല ചാറ്റ് ജി പി ടി പ്ലസ് ബാർഡ് പ്ലസ് മിഡ്ജേണി ഉപയോഗിക്കും. അങ്ങനെ അതായത് നമ്മളെ യൂസ് കേസുകൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഇതിനെങ്ങനെ ട്രെയിൻ ചെയ്യുക അല്ലെങ്കിൽ കൺവേർജ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ മുൻപും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ചാറ്റ് ജി പി ടി എന്തുകൊണ്ട് ഇത്രയധികം ഞാൻ സംസാരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ചാറ്റ് ജി പി ടി ഭയങ്കര റെവല്യൂഷണറി ആയിട്ടുള്ള ടെക്നോളജിയാണ്, ഇത് എല്ലാവരുടെയും കയ്യിലെത്തുന്നു. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, എല്ലാവരുടെയും കയ്യിലെത്തുന്ന പോയിന്റിൽ ചില ആളുകൾക്ക് അതിൻ്റെ മേലെ ഗ്രാസ്പ് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ, ചില ആളുകൾക്ക് അതിനെ ബെറ്റർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവരുടെ റിസൾട്ട് എൻ്റയർലി ഡിഫറൻ്റ് ആയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റും, പക്ഷേ എല്ലാവർക്കും ഒരു മാസ്റ്റർ ഷെഫ് ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ ഷെഫ് പിള്ള ഉണ്ടാക്കുന്ന പോലെയൊന്നും നമുക്കാർക്കും എന്താ പറയുക ഫിഷ് നിർവഹണം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മാസ്റ്ററി ഉണ്ടല്ലേ, ആ സ്കില്ലിൻ്റെ മേലുള്ള ഒരു മാസ്റ്ററി ഉണ്ട്. അപ്പോൾ അതാണ് എല്ലാ ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരുടെയും ഔട്ട്പുട്ട് ഒരുപോലെ ആകില്ല. ചാറ്റ് ജി പി ടിയുടെ കാര്യത്തിൽ അതോ, ഇനി ഒന്നും വേണ്ട, ഗൂഗിൾ ഉണ്ടല്ലോ, എല്ലാവരും ഗൂഗിൾ ഉപയോഗിക്കുന്നില്ലേ. പക്ഷേ നമുക്ക് തന്നെ വ്യക്തമായിട്ടറിയാം എൻ്റെ ഗൂഗിൾ സെർച്ചും നിങ്ങളുടെ ഗൂഗിൾ സെർച്ചും ഒന്നല്ല, അതുപോലെ നമുക്ക് രണ്ടുപേർക്കും കിട്ടുന്ന ആൻസർ ഒന്നാവില്ല. അപ്പോൾ നമ്മുടെയൊക്കെ വിരൽ തുമ്പിൽ ഇത്രയും ഇൻഫോർമേഷൻ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ചില ആൾക്കാർ മാത്രം കയറി പോകുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അത് അവരുടെ യൂട്ടിലൈസേഷനല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലും ഇതിൻ്റെ ബെസ്റ്റ് യൂസ് കേസുകളെക്കുറിച്ച് നന്നായിട്ട് അറിയാം, എന്നിട്ട് അതിനെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ശരണ്യയുടെ കേസിൽ പറയുന്നത് എന്താണെന്നറിയോ, ശരണ്യ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഫ്രീലാൻസ് ആയിട്ട് ആർട്ടിക്കിൾസും മറ്റൊക്കെ എഴുതിക്കൊണ്ടിരുന്നിരുന്ന ആളായിരുന്നു. പക്ഷേ ശരണ്യയുടെ ഈ വർക്കുകൾ കമ്പനി ചാറ്റ് ജി പി ടി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ കമ്പനിക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഞാൻ മുൻപ് ബൈജൂസ് ആപ്പിൻ്റെ ഒരു കേസ് സ്റ്റഡി, ബൈജൂസ് ആപ്പിന് ചാറ്റ് ജി പി ടിക്ക് പുതിയ ഇൻഫർമേഷൻ കിട്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിലവിൽ ബൈജൂസ് ആപ്പുമായി ബന്ധപ്പെട്ടിട്ട് മാർക്കറ്റിൽ വന്നിട്ടുള്ള ഒരുപാട് ആർട്ടിക്കിളുകൾ ഉണ്ടല്ലോ, ആ ആർട്ടിക്കിളുകൾ കോപ്പി പേസ്റ്റ് എടുത്തിട്ട് ചാറ്റ് ജി പി ടിയിൽ പ്രോംപ്റ്റിൻ്റെ ഭാഗത്ത് കൊടുത്തു. ബേസിക്കലി അതൊരു ട്രെയിനിങ് ആണ്. അപ്പോൾ ചാറ്റ് ജി പി ടിയോട് ഞാൻ പറഞ്ഞ് ഇതെല്ലാം വായിക്കുക, ഇതെല്ലാം വായിച്ചിട്ട് ഇതിൽ നിന്നും പ്രധാനപ്പെട്ട പോയിൻറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ പിക്കൗട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചാറ്റ് ജി പി ടി എനിക്ക് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് എനിക്ക് ഒരു 10 ആർട്ടിക്കിൾ 15 ആർട്ടിക്കിളൊക്കെ ഞാൻ ചാറ്റ് ജി പി ടി ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നും ചാറ്റ് ജി പി ടി എനിക്ക് ഭയങ്കര പ്രിസൈസ് ആയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ എടുത്തു തന്നു. എന്നിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ എന്ത് ചാറ്റ് ജി പി ടിയോട് പറഞ്ഞത്, ഈ കേസ് സ്റ്റഡി ലൈക്ക് ചാറ്റ് ജി പി ടിക്ക് ഇപ്പോൾ വിഷയം നന്നായിട്ട് മനസ്സിലായി, ഓക്കെ ഇനി ആ വിഷയത്തിൽ സ്റ്റീവ് ജോബ്സ് എങ്ങനെയാണ് തീരുമാനം എടുക്കുക, അതുപോലെ നീ ഒരു ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞുതരാൻ പറഞ്ഞു. ഞാൻ അത് ഇലോൺ മസ്കിനെ വെച്ച് പറഞ്ഞു, ജെഫ് ബേസോസിനെ വെച്ച് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, ഈ ജെഫ് ബേസോസിനെ കുറിച്ചും സ്റ്റീവ് ജോബ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് ലിറ്ററേച്ചർ ലഭ്യമായതുകൊണ്ട് തന്നെ അവർ ഓരോ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി വന്ന സമയത്തും എങ്ങനെയാണ് അതിനെ തരണം ചെയ്തത് എന്നുള്ള കാര്യം ഡാറ്റ ട്രെയിനിങ് ഡാറ്റയിൽ ചാറ്റ് ജി പി ടിക്ക് ആദ്യമേ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചാറ്റ് ജി പി ടിക്ക് സ്റ്റീവ് ജോബ്സിൻ്റെ ഒരു വേ ഓഫ് അപ്രോച്ച് അറിയാം, മറ്റു കാര്യങ്ങൾ അറിയാം, അതിൻ്റെ പുതിയ യൂസ് കേസ് കിട്ടുകയാണ്. ഇപ്പോൾ ബൈജൂസ് ആപ്പിൻ്റെ നിലവിലെ പ്രോബ്ലംസും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഇത്തരത്തിൽ ഇതൊരു നോവൽ അപ്രോച്ചാണ് കേട്ടോ. ഇതായത് ചാറ്റ് ജി പി ടിയുടെ സ്റ്റാൻഡേർഡ് പ്രാക്ടീസസിൽ എവിടെയും ഇത് കാണില്ല. ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നിങ്ങനെയൊക്കെ ഉപയോഗിച്ചോ എന്ന് ചാറ്റ് ജി പി ടി പറഞ്ഞു തരില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടിയുടെ ഇവൻ ഡോക്യുമെൻറ്റേഷനിൽ പോലും ഇങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് അവരെവിടെയും കൊടുത്തിട്ടില്ല. പകരം ഇതെല്ലാം ഇതിൻ്റെ മേലെ ട്രൈ ഔട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരു റീസെൻ്റ്ലി നിങ്ങൾക്ക് ഭയങ്കര രസമുള്ളൊരു ഇൻസൈറ്റ് പറഞ്ഞുതരാം. ഞാൻ എനിക്ക് ഗിറ്റാർ പ്ലേ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ഗിറ്റാർ പഠിക്കണം എന്നൊക്കെ കരുതിയിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരാഴ്ച കൊണ്ട് നിർത്തി എന്നുള്ളത് വേറെ കാര്യം, അത് മറ്റു കാരണങ്ങളാലാണ്. സംഭവം എന്തായാലും വേൾഡ് ബെസ്റ്റ് ഗിറ്റാറിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക യൂട്യൂബിൽ കേട്ടോ. ആളൊരു പ്രൊഫഷണൽ ഗിറ്റാറിസ്റ്റേ അല്ല എന്നുള്ളതാണ് രസം. ഒരു അമീൻ ടുഫാനി എന്ന് പറഞ്ഞ ഒരു ചങ്ങാതിയുടെ വീഡിയോ ആണ് കാണുക. അയാൾ ഹാർവാർഡിൽ ഈ ഗിറ്റാർ പ്ലേ ചെയ്യുന്നതാണ്. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പറയുന്നുണ്ട്, ഇയാളുടെ വേറെയും ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഇയാൾ ഒരു സൂപ്പർ എക്സ്പോണൻഷ്യൽ തിങ്കറാണ്. അതായത് ഇയാളുടെ പണി ഗിറ്റാറിസ്റ്റ് അല്ല, പകരം ഇയാളൊരു ടെക്നോളജിയും മറ്റൊക്കെ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള ഗിറ്റാറിസ്റ്റ് അല്ല.
അതുകൊണ്ട് തന്നെ ഈ ഗിറ്റാറിൻ്റെ പരിമിതികളെ കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. പലപ്പോഴും നമ്മൾ പരിമിതികളാണല്ലോ ആദ്യം പഠിക്കുക. അപ്പോൾ ഈ പരിമിതികൾ പഠിക്കുമ്പോൾ പലപ്പോഴും പോസിബിലിറ്റീസ് നമ്മൾ അറിയാണ്ട് പോകുന്നുണ്ട്. ഇയാൾ ഗിറ്റാർ കൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന മ്യൂസിക് ഉണ്ടല്ലോ, ചെറിയ ഭാഗം ഞാൻ കാണിക്കാം. ഗിറ്റാർ കൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന മ്യൂസിക് ഉണ്ടല്ലോ, അത് ഒരിക്കലും ഗിറ്റാറിന് ഇത്തരം ശബ്ദങ്ങളൊക്കെ വരാൻ പറ്റുമെന്നുള്ളത് ഒരു അല്ലാത്ത ഒരു നോർമൽ ഒരാൾക്ക് ചിന്തിച്ചാൽ ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇതിൻ്റെ പരിമിതികൾ അറിയാണ്ട് പെരുമാറിയത് കൊണ്ടാണ് അയാൾക്ക് അതിൻ്റെ മേലെ പോകാൻ പറ്റിയതെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. അതായത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര എത്ര ലിമിറ്റ് ഉണ്ട് എന്നുള്ളത് പറയും. ഈ ആരാണോ പഠിപ്പിക്കുന്നത് അവർ അത്തരം കാര്യങ്ങൾ പറയും. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം അത് അയാൾക്ക് അറിയില്ല. അതുകൊണ്ട് പരമാവധി പോസിബിലിറ്റീസ് എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ ChatGPT എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കോഴ്സ് കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടായത് പോലും ഒരു 4-5 മാസം ChatGPT നിരന്തരമായിട്ട് ഉപയോഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ ഒരുപാട് യൂസ് കേസുകളുണ്ട്. അത് നിരന്തരമായിട്ട് അതിനോട് സമ്പർക്കം പുലർത്തുമ്പോൾ മുൻപത്തെ പോലെയല്ല, നമ്മളൊരു കാര്യത്തിൽ മാസ്റ്റർ ആവാനോ മറ്റു കാര്യങ്ങളാവാനോ നമ്മൾ ഒരുപാട് വർഷമെടുക്കുക എന്നുള്ളതല്ല, എത്ര സമയം അതിനോട് കൂടുതൽ ഇൻറ്ററാക്ട് ചെയ്തു. ഒന്നാമത്തെ കാര്യം. രണ്ട്, അവിടെ നമ്മുടെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എത്രമാത്രം പ്രൊഡക്റ്റീവായിട്ടാണ് അതിനെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഒരു അബിഡ് ChatGPT ഫാൻ ആവാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂസ് കേസുകൾക്ക് ഇതാണ് കൂടുതൽ സുഖം. ഇപ്പോൾ ഞാനൊരു പുതിയ ഐഡിയ ഉണ്ടാകുന്ന സമയത്ത് അതിനോട് സംസാരിക്കുമ്പോൾ അതെനിക്ക് അതിനെ വെറ്റ് ചെയ്ത് തരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്ത് തരുന്നുണ്ട്. ഈവൻ ഇന്നിപ്പോൾ ഒരുവിധം കാര്യങ്ങളിലും എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ChatGPT ഒരു 10 ആളുടെ പണി എനിക്ക് വേണ്ടി എടുത്ത് തരുന്നുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും റിപ്പോർട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ പ്രത്യേകിച്ച് പുതിയ കോഡ് ഇൻ്റർപ്രറ്റർ കൂടെ വന്നോട് കൂടിയിട്ട് അത് എൻ്റെ വർക്കിന് ഒരുപാട് സ്പീഡാക്കുന്നുണ്ട്. ഇത് എല്ലാവരുടെയും ലൈഫിൽ വരും. എല്ലാവരുടെയും ലൈഫിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്നവരും ഉപയോഗിക്കാത്തവരും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ChatGPT നിങ്ങൾ നിരന്തരം ഉപയോഗിക്കണം എന്നുള്ള കാര്യം പറയുന്നത്. ഇതിൽ ഒരു മെയിൻ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് വളരെ മുൻപിട്ടോ, ഞാനിപ്പോൾ ഇത് മലപ്പുറത്ത് ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മലപ്പുറം മാർക്കറ്റിലെ പ്രൈസും കോഴിക്കോട് മാർക്കറ്റിലെ പ്രൈസും തമ്മിൽ അറിയാത്ത ആൾക്കാരുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഈ മാർക്കറ്റിലെ ലാക്ക് ഓഫ് ഇൻഫോർമേഷനെ കച്ചവടമാക്കിയിരുന്ന ആൾക്കാരുണ്ട്. അതായത് ഇവിടുന്ന് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് കോഴിക്കോട് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുപോയി കൊടുക്കുക. കാരണം ഈ പ്രൈസ് അറിയില്ല. പക്ഷേ ഇന്ന് നമുക്കറിയാം, നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പിലേക്ക് കയറുന്ന സമയത്ത് ആദ്യം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മാക്സിമം നോക്കിയിട്ട് ഷോപ്പ് ഓണറോട് പറയും ആദ്യമേ ഇതാണ് പ്രൈസ്, ഈ പ്രൈസിനെ നിങ്ങൾക്ക് മാച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇതെന്താ ഞാൻ പറഞ്ഞതെന്നറിയോ, ഇൻഫോർമേഷണൽ എംപവർമെൻറ്റാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ അത്രയും എംപവേർഡ് ആയിട്ടുണ്ട്, പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ ഒട്ടും എംപവേർഡ് അല്ല. നമുക്ക് ChatGPT അറിയാം, നമുക്ക് ഗൂഗിൾ അറിയാം. ഗൂഗിൾ 10-20 വർഷമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാവും, പക്ഷേ ഗൂഗിളിനൊരു പ്രൊഡക്റ്റീവ് ടൂളായിട്ട് ഉപയോഗിക്കുന്നവർ വളരെ കുറവായിരിക്കും. ഇതുപോലെ തന്നെ ChatGPT അറിയുന്നവരുണ്ടാവും, ചുമ്മാ വെറുതെ ചാറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ മനസ്സിലായി ആ ഇത് വെറുതെ ചാറ്റ് ചെയ്യാനല്ലേ ഉള്ളൂ എന്നുള്ളത്. അല്ല, അതിനെ പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ തന്നെയാണ്. പ്രൊഫഷണലായിട്ട് ഗൂഗിളിനെ ഉപയോഗിക്കുക എന്നുള്ളത് ഒരു കോഴ്സൊക്കെ വേണ്ട സാധനമാണ്. അതായത് അത്രയും പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ മാക്സിമം സ്വന്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യുക. ChatGPT മാത്രമല്ല കേട്ടോ, ഒരുപാട് AI ടൂളുകളുണ്ട്. 1000-ക്കണക്കിന് AI ടൂളുകൾ കഴിഞ്ഞ 5-6 മാസത്തിനിടയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ChatGPT ഫ്രെയിം വർക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ടൂളുകളുണ്ട്. അതല്ലാണ്ട് തന്നെ ഒരുപാട് AI ടൂളുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിരിക്കുക. കാരണം നിങ്ങളുടെ വർക്കിൽ ടൈം സേവ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ പ്രൊഡക്ടിവിറ്റി നന്നായിട്ട് കൂട്ടാൻ പറ്റും. നിങ്ങൾ ഇതുവരെ കാണാത്ത പുതിയ ടൈപ്പ് ഓഫ് ക്രിയേറ്റിവിറ്റി അൺലോക്ക് ചെയ്യാൻ പറ്റും. ഒരാളോട് നല്ല കൗണ്ടർ അടിക്കണം എന്നുണ്ടെങ്കിൽ ചില സമയത്ത് നല്ല കൗണ്ടറൊന്നും വരുന്നില്ല എന്ന് വെക്കുക. ഞാൻ ചില സമയത്തെല്ലാം ചെയ്യുന്നതാണ്, ആ എന്താണോ നമുക്ക് കമൻറ്റ് വന്നിട്ടുള്ളത് ആ കമൻറ്റിനെ അങ്ങ് പിക്ക് ചെയ്യുക, എന്നിട്ട് അത് ChatGPT കൊടുക്കുക, എന്നിട്ട് ഏത് ടോണിലുള്ള റിപ്ലൈ കമൻറ്റാണ് വേണ്ടതെന്ന് പറയുക, ChatGPT ആ ടോണിലുള്ള കമൻറ്റ് എടുത്തിട്ട് തരും. അപ്പോൾ ലൈക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വരെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബ്രെയിനിൻ്റെ പവർ കുറയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ആ രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ഡിജിറ്റൽ ക്യാമറ വരുന്നതിന് മുൻപുള്ള കാലത്തേക്ക് ആലോചിക്കുക. അന്ന് ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് പ്രൊട്ടസ്റ്റ് ചെയ്തിരുന്നത്ര, പണ്ടത്തെ ഫിലിമിലെടുക്കുന്ന ആൾക്കാർ എത്രയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ആ ഫിലിം ഇട്ടിട്ട് അടിച്ചിട്ട് എടുക്കുന്ന ആ ക്വാളിറ്റി ഉണ്ടല്ലോ അതൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ ആൾക്കാർ. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, ഡിജിറ്റൽ ക്യാമറ വന്നു, നമ്മൾ ഫോട്ടോകൾ ആസ്വദിച്ചിരുന്ന ഒരു ക്വാളിറ്റിയുടെ എത്രയോ മേലേക്ക് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി വരികയും അതിൻ്റെ ക്വാളിറ്റിയിലും മറ്റുമൊക്കെ പുതിയ പുതിയ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ChatGPT കാര്യത്തിൽ. നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒരു ടൈപ്പ് നിന്ന് മാറിയിട്ട് പുതിയ ടൈപ്പിലേക്ക് മാറും. ഇപ്പോൾ ChatGPT കൂടെ ഉപയോഗിച്ചിട്ടുള്ള ക്രിയേറ്റിവിറ്റി വരുന്ന സമയത്ത് പഴയ ക്രിയേറ്റിവിറ്റിനേക്കാളും മേലെ പോകും ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്. ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് റിമോട്ട് വരുന്ന പോലെയാണ്. ഇപ്പോൾ റിമോട്ട് TV റിമോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മടിയന്മാരാകും, കാരണം എണീക്കുന്നില്ലല്ലോ, റിമോട്ടായിട്ട് നിൽക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ള ലോജിക്കായിട്ട് മാറും.
പുതിയ തലങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ്, അല്ലാതെ പഴയ തലത്തിലുള്ളത് അത് അങ്ങനെ തന്നെ മതി, അതിൽ മാറ്റം വരുത്തേണ്ടതെന്ന് ചിന്തിക്കുന്നതിന് പകരം ഓരോ ടെക്നോളജി വരുമ്പോഴും അതിൻ്റെയും മേലെ കയറി നിന്നിട്ട് ലോകം കാണാൻ ശ്രമിക്കുക. പുതിയ അവസരങ്ങൾ നമുക്കുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ശരണ്യയുടെ കഥയിലേതുപോലെയാവും നമ്മുടെയും കാര്യം.